അനിയഫോസ്, അതോം ദേശത്തിന്റെ പ്രധാന ശ്രേഷ്ഠ ന്യായാധിപൻ. അതോം ദേശത്തിന്റെ വളർച്ചയ്ക്കും ക്ഷേമത്തിനും വേണ്ടി 12 വാല്യങ്ങൾ അടങ്ങുന്ന നിയമസംഹിത എഴുതി തയ്യാറാക്കിയവൻ. ആഹാബിന്റെ വംശത്തിൽപ്പെട്ട സാറയുടെ മകൻ അനിയഫാസ്. ആദോം ദേശത്തിന്റെ പ്രഥമ ശ്രേഷ്ഠ ന്യായാധിപ സ്ഥാനത്തിരിക്കാൻ അങ്ങ് എന്തുകൊണ്ടും യോഗ്യൻ തന്നെയാണ്. പാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും കാത്തു സൂക്ഷിച്ചിട്ടായിരിക്കണം നിയമങ്ങൾ നിർമ്മിക്കുവാനും നടപ്പിലാക്കുവാനും. ന്യായാധിപ സംഘം കൂടി ആലോചിച്ച് വേണം ഏത് കാര്യത്തിലും തീരുമാനം എടുക്കുവാൻ. പ്രഭുക്കന്മാരും ന്യായാധിപന്മാരും പുരോഹിതന്മാരും അടങ്ങുന്ന ഭരണസമിതി ഒരു തർക്കമുണ്ടായാൽ കൂടുതൽ പേര് അനുകൂലിക്കുന്ന തീരുമാനം നടപ്പിലാക്കണം. ആദോം ദേശം സകല ദേശങ്ങൾക്കും ഒരു മാതൃകയാണ്. അന്യദേശക്കാർ മുന്തിരിച്ചാറിനും രോമക്കുപ്പായത്തിനും ആശ്രയിക്കുന്നത് നമ്മുടെ ദേശത്തെയാണ്. കൃഷിയിലും കാലി വളർത്തലിലും നമ്മൾ തന്നെയാണ് മുന്നിൽ. സ്വർണം വിളയുന്ന മണ്ണും ശാന്തസുന്ദരമായ കാലാവസ്ഥയും സേവൂസ് നമുക്ക് കനിഞ്ഞൽകിയ അനുഗ്രഹമാണ്. കിഴക്ക് അതിർത്തിയിലുള്ള സേവൂസിന്റെ വിഗ്രഹം പൂജാകർമ്മങ്ങൾ ചെയ്യാതെ മഴയും മഞ്ഞും വെയിലും കൊണ്ട് ക്ഷയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഈ അനിയഫോസിന്റെ ശക്തിയായ സേവൂസിന്റെ ക്ഷേത്രം എത്രയും വേഗം പുനർനവീകരിക്കണം. അനുദിന പൂജകളും ഗുരുതി ഉത്സവങ്ങളും ഉടനടി കൊണ്ടാടണം. ആചാരമുറ പോലെ നർക്കുവിൽ ഓരോ ഭവനങ്ങളിലും സേവൂസിന്റെ വിഗ്രഹം കുടിയിരിക്കട്ടെ. അതാണല്ലോ പാരമ്പര്യം. മലാഖയുടെ അഭിപ്രായത്തോട് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? എല്ലാവരും ഈ തീരുമാനത്തെ അനുകൂലിക്കുന്നുവെങ്കിൽ ഇന്നു മുതൽ അതോം ദേശത്തിന് പുതിയ നിയമം. സർവശക്തനായ യഹോവേ, അങ്ങയുടെ ദാസനായ ജോബ് അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് മുൻപിൽ ശിരസ് നമിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ എൻ്റെ ആലകളിൽ ആടുകളായി നിറഞ്ഞു. എണ്ണം തികഞ്ഞ ഈ 7000 ആടുകളെ കാണുമ്പോൾ ദൈവത്തിൻ്റെ കരുണയോർത്ത് ഈ ജോബ് നന്ദി പറയുന്നു. യജമാനനെ, നമ്മുടെ ആടുകൾ ആദോം ദേശത്തിന്റെ സമൃദ്ധിയാണ്. അങ്ങയുടെ ആടുകളെ താഴ്വാരങ്ങൾ കൂടെ നയിക്കുമ്പോൾ സ്വർഗീയ സംഗീതം ഞങ്ങളെ വഴി നടത്തുന്നു. എത്രയോ മൈലുകൾ താണ്ടിയാലും ഏതെല്ലാം ദേശങ്ങൾ കൂടി സഞ്ചരിച്ചാലും തളരാത്ത 3000 ഒട്ടകങ്ങൾ ദൈവത്തിൻ്റെ ഈ വലിയ പരിപാലനത്തെ ഓർത്ത് ഈ ജോബ് വിശ്വസ്തയോടെ നന്ദി പറയുന്നു. അങ്ങയുടെ ഒട്ടകങ്ങളെ കൊണ്ട് ഞങ്ങൾ വ്യാപാരത്തിന് പോകുമ്പോൾ ഞങ്ങൾ യാത്രയുടെ ക്ഷീണം അറിയുന്നില്ല. അങ്ങയുടെ ദൈവം യാത്രയിൽ ഞങ്ങളെ സംരക്ഷിക്കുന്നു. എത്ര ഭാരമേറിയ കലപ്പ നുകത്തിൽ വെച്ചാലും തളരാത്ത 1000 കാളകൾ, ചക്ക് വലിച്ചാലും ഭാരം ചുമന്നാലും ക്ഷീണിക്കാത്ത 500 കഴുതകൾ, ദൈവത്തിൻ്റെ ഇത്ര വലിയ ദാനത്തെ ഓർത്ത് ഈ ജോബ് പ്രത്യാശയോടെ നന്ദി പറയുന്നു. നട്ടുച്ച നേരത്തും എത്ര ഉറച്ച മണ്ണായാലും അങ്ങയുടെ കാടുകളെ കൂട്ടുമ്പോൾ ഞങ്ങൾ ജോലിഭാരം അറിയുന്നില്ല. ദൈവമേ, ഈ ജോബിനുള്ളതല്ല അങ്ങ് കനിഞ്ഞു നൽകിയ അങ്ങയുടെ അനുഗ്രഹം
മാത്രമാണ്. ദൈവമേ, ജോബിന്റെ വിശ്വസ്തൻ ജോനാഥ് 100 മേനി വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പ് വയലുകൾ, തേനൂറും സാധുള്ള മുന്തിരിത്തോപ്പുകൾ, ഇവയെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമല്ലാതെ മറ്റെന്താണ്? സന്തോഷത്തിലും ദുഃഖത്തിലും താങ്ങും തണലുമായി എന്നും നിന്റെ സഹോദരങ്ങൾ ഉണ്ടാവും. സമ്പന്നനും നീതിമാനും അതിനേക്കാൾ ഉപരി അളവറ്റ ദൈവഭക്തനുമായ അങ്ങേ എന്റെ ജീവിത പങ്കാളിയായി ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. വിശ്വസ്തരായ ഭൃത്യന്മാർ, സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന സഹോദരങ്ങൾ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഭാര്യയും മകളും. ദൈവമേ, ഇത്രയേറെ നന്മകൾക്ക് നന്ദി പറയാൻ ഈ ജീവിതം മതിയാവാതെ വരും. ദൈവമേ, എൻ്റെ ദൈവമേ. ജോബ്, നിനക്കൊരു മഹാഭാഗ്യം ലഭിച്ചിരിക്കുന്നു. കിഴക്ക് ദിക്കിലെ സേവൂസിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാനുള്ള നറുക്കു വീണത് നിന്റെ ഭവനത്തിനാണ്. സേവൂസിന്റെ വിഗ്രഹ പ്രദക്ഷിണം അനുഷ്യാതന്റെ കർമ്മത്വത്തിൽ ഇപ്പോൾ ഇവിടെ എത്തിച്ചേരും. കണ്ടില്ലേ നിഫാസ്, സേവൂസിന്റെ മുഖം പ്രസാദിച്ചിരിക്കുന്നത്. ഇനി മുതൽ അതോം ദേശത്തിന് വസന്തകാലമായിരിക്കും. 30 ദിനരാത്രങ്ങൾ നീളുന്ന പൂജകൾക്ക് അവസാനം സേവൂസിന്റെ പ്രവാചകൻ അനശ്യാതർപ്പിക്കുന്ന കുരുതി അതോം ദേശത്തിന്റെ സകല ശാപങ്ങളും നീക്കി ഐശ്വര്യത്തിന്റെ പാത്രമാകും. നിർത്തൂ. ആകാശവും ഭൂമിയെ സൃഷ്ടിച്ച സത്യദൈവമായ കർത്താവിനെയാണ് ഞാൻ ആരാധിക്കുന്നത്. ദൈവം മോശ വഴി നമുക്ക് നൽകിയ കൽപ്പന നിങ്ങൾ മറന്നു. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. ദൂഷണം, ദൂഷണം, മഹാദൂഷണം. സേവൂസിനെതിരെ ദൂഷണം പറഞ്ഞ നിന്റെ നാവ് പുഴുത്തു പോകും. സേവൂസിന്റെ ശാപം ഇരന്നു വാങ്ങാതെ പരസ്യമായി മാപ്പ് പറയൂ. നിന്റെ സ്നേഹിതനായ ബിൽദാദ് നിന്നോടുള്ള സ്നേഹത്തെ പ്രതി പറയുന്നു, നീ സേവൂസിന്റെ ശാപത്തിന് പാത്രമാകരുത്. നിർത്തൂ. മടുത്തു. സേവൂസും പൂജയും എല്ലാം എന്നെ ഭ്രാന്തി പിടിപ്പിക്കുന്നു. നിന്റെ ഭവനത്തിൽ സേവൂസ് കുടികൊള്ളുന്നു എന്ന് പറയുന്നത് നിനക്ക് അഭിമാനമാണ് ജോ. ജീവനുള്ള ദൈവത്തെ മറന്ന് ജീവനില്ലാത്ത സേവൂസിനെ ഞാൻ എന്തിനാരാധിക്കണം? സേവൂസാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. സേവൂസിനാണ് സകല ശക്തിയും അടങ്ങിയിരിക്കുന്നത്. ഇനി നീ സംസാരിച്ചാൽ സേവൂസിന്റെ ശക്തിക്ക് മുന്നിൽ നീ ധൂളിയായി മാറും. പാരമ്പര്യമായി കൈമാറി കിട്ടിയ അന്ധവിശ്വാസത്തിന്റെ വിഗ്രഹങ്ങൾ ഇന്ന് ഞാൻ തകർക്കും. ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ സത്യദൈവത്തിന്റെ സാക്ഷികളായിരിക്കും. അതോം ദേശത്തിന്റെ നിയമം അനുസരിച്ച് നിന്നെ നിന്റെ കുടുംബത്തിനെ ജനങ്ങൾ നാടുകടത്തും. വിണ്ണിന്റെയും മണ്ണിന്റെയും നാഥനായ ദൈവമേ, മഹത്വപ്പെടട്ടെ എന്നും നിന്റെ നാമം. വിണ്ണിന്റെയും മണ്ണിന്റെയും നാഥനായ ദൈവമേ, മഹത്വപ്പെടട്ടെ എന്നും നിന്റെ നാമം. ശത്രുവെ തോൽപ്പിക്കും ഉന്നത നാമമേ, ആനന്ദം നിൻ സ്തുതി കീർത്തനങ്ങൾ. ഭയമില്ല എനിക്കെന്റെ പരിചവോ നിലകൊള്ളും സത്യമാം ദൈവമേ ആശ്രയം നീ. സത്യമാം ദൈവമേ ആശ്രയം. സർവശക്തനായ യഹോവേ, സേവൂസിന്റെ തലയെ തകർക്കുവാൻ ഈ എളിയ ദാസന് ശക്തി നൽകിയാലും
ശരിയാണ്. എന്റെ മകനിൽ ഞാൻ സന്തോഷിക്കും. അന്ധവിശ്വാസത്തിന്റെ തിമിരം ബാധിച്ച ആദോം ദേശത്തിൽ ജോബിന്റെ ജീവിതം ഒരു മാതൃകയാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ വിശ്വസർപ്പമേ, എന്തിന് നീ ഇവിടെ വന്നു? ഞാൻ ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് അങ്ങയുടെ സൃഷ്ടിജാലങ്ങളെ മുഴുവൻ കണ്ടിട്ട് വരികയാണ്. അങ്ങയുടെ സൃഷ്ടികൾ ദൈവത്തെ മറന്ന് സൃഷ്ടാവിനെ ആരാധിക്കുന്നു. നീ ഭൂമിയിൽ എന്റെ മകൻ ജോബിനെ ശ്രദ്ധിച്ചു. അങ്ങ് അവന് ധാരാളം സമ്പത്ത് നൽകി. അതുകൊണ്ട് അവൻ അങ്ങയെ ആരാധിക്കുന്നു. അവനെ പരീക്ഷിക്കുവാൻ ഈ എന്നെ അനുവദിക്കുക. അപ്പോൾ തീർച്ചയായും അവൻ അങ്ങയെ തള്ളിപ്പറയും. നീ പരീക്ഷിച്ചുകൊള്ളൂ, പക്ഷേ എന്റെ മകന്റെ മേൽ ഒരു പോറൽ പോലും ഏക്കരുത്. ഞാനിപ്പോൾ തന്നെ നിന്റെ ജോബിന്റെ അടുക്കലേക്ക് പോകുന്നു. ജോബിന്റെ സർവസമ്പത്തും അവന്റെ കുടുംബത്തെയും ഞാൻ നശിപ്പിക്കും. അപ്പോൾ തീർച്ചയായും അവൻ ദൈവത്തെ തള്ളി പറയും. ഞാനിതാ എത്തിക്കഴിഞ്ഞു. പണ്ട് എന്റെ പരീക്ഷണങ്ങൾക്ക് മുൻപിൽ ദൈവതുല്യരാകും എന്ന വ്യാമോഹത്താൽ നിന്റെ ആദ്യ മാതാപിതാക്കൾക്ക് സ്വർഗീയ പരദീസം നഷ്ടമായി. നിന്റെ പൂർവ്വ സഹോദരൻ കായേനിൽ ഞാൻ കുത്തിവച്ച വിഷം അവനെ സഹോദര ഹത്യയിൽ എത്തിച്ചു. ഇതാ ഇപ്പോൾ ഇടിമിന്നലുകൾ നിന്റെ മേൽ ആഞ്ഞടിക്കും. ആകാശം തുറന്ന് ഇടിമിന്നലുകൾ നിന്റെ ആടുകൾക്ക് മേൽ സംഹാര താണ്ഡവമാടും. കിഴക്കൻ താരമേൽ നിന്ന് വലിയൊരു ശബ്ദം നമ്മുടെ ആടുകളെ കരച്ചിലേക്ക് കേൾക്കുന്നത്. എന്താ എന്ത് പറ്റി? നമ്മുടെ ആടുകൾ ഇടിമിന്നലേറ്റ് ചത്തുപോയി. ഈ വാർത്ത അങ്ങോട്ട് പറയാൻ ഞാൻ മാത്രം അവശേഷിച്ചു. ഇത് സേവോസിന് ശാപമായിരിക്കും. മഴയും ഇടിമിന്നലെ നിയന്ത്രിക്കുന്ന സേവോസിന് നമുക്ക് ബലിയർപ്പിച്ചാലോ? ജോലാദ്, ഓഷത്വം പറയാതെ എണ്ണമറ്റ 7000 ആടുകളെക്കാൾ അധികമായി ഞാൻ എന്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവം തന്നു, ദൈവം എടുത്തു. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. ഇനിയും പരീക്ഷണങ്ങൾ നിന്നെയും കാത്തിരിക്കും. ഒടുവിൽ നീ നിന്റെ ദൈവത്തെ തള്ളി പറയും. ആരാണ് നിങ്ങൾ? ആരാണ്? ഞാൻ കുപ്രസിദ്ധ കള്ളൻ ലബാൻ. നിങ്ങൾക്ക് ഈ ജോബിന്റെ ഭവനത്തിൽ എന്താണ് കാര്യം? ഇനിയും ഞങ്ങൾ വന്നതിന് ഉദ്ദേശം നിനക്ക് മനസ്സിലായി? നിന്റെ സർവ്വസമ്പത്തും കൊള്ളയടിച്ച് ഞങ്ങളുടെ ദേശത്തെ കൊണ്ടുപോകും. ഇല്ല, ഇവരെ കൊണ്ടുപോയി അനുവദിക്കുകയില്ല. നിന്റെ സമ്മതം ആർക്ക് വേണം? ഞങ്ങളെ എതിർത്താൽ നീ ദുഃഖിക്കേണ്ടി വരും. കൊണ്ടുപോകരുത്. കൊണ്ടുപോകരുത്. നമ്മുടെ സമ്പാദ്യമെല്ലാം ശബേക്കാർ കൊള്ളയടിച്ചു. ഇത് വല്ലാത്ത പരീക്ഷണമാണ്. നമുക്ക് സേവൂസിന്റെ വിഗ്രഹം പുനഃസ്ഥാപിച്ചാലോ? കർത്താവിന്റെ നന്മകൾ ആവോളം നാം സ്വീകരിച്ചില്ലേ? ഇനി ഈ സാധനങ്ങളും സന്തോഷത്തോടെ നമുക്ക് സ്വീകരിക്കാം. ദൈവമേ, നീ തന്നു, നീ എടുത്തു. നിന്റെ നാമം മഹത്വപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. യജമാനെ, യജമാനെ, താഗോർ പർവ്വതം പൊന്തി നിൽക്കുന്ന കൂറ്റൻ മഴക്കാലങ്ങൾ കാണുന്നില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യും?
ജോനാഥ്, ഉടനെ നമ്മുടെ ഭൃത്യന്മാരെല്ലാം വിളിച്ചു കൂട്ടുക. കൃഷിഭൂമിയിലേക്ക് മഴവെള്ളം കയറുവാൻ സാധ്യതയിടങ്ങളെല്ലാം വലിയ ബണ്ടുകൾ കെട്ടണം. ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ മഴയെ അതിജീവിക്കാൻ സാധിക്കും. ഈ പരീക്ഷണം നീ അതിജീവിക്കാൻ പോകുന്നില്ല ജോ. നീ ജനിച്ച ദിവസം ശപിക്കപ്പെട്ടാണെന്ന് നീ വിളിച്ചു പറയും. ഒടുവിൽ നീ നിന്റെ ദൈവത്തെ തള്ളി പറയും. ആ വലിയ കല്ലുകൾ തെക്ക് ഭാഗത്ത് എടുത്തു വെക്കൂ. കുറെ കൂടി ചെളിയും പുല്ലും വേണ്ടി വരും. ശക്തമായ കാറ്റ് വീശുന്നുണ്ടല്ലോ. എന്താണ് ഞാൻ ഈ കാണുന്നത്? മോനെ, മോനെ, ഒന്ന് എഴുന്നേൽക്കൂ. ദൈവമേ, നീ ഈ ജോബിനെ കൈവിട്ടുവല്ലേ? എന്റെ മക്കളെയും കൂടപ്പിറപ്പുകളെയും കൊടുങ്കാറ്റ് കൊണ്ടുപോയി. എനിക്ക് ഭൂമിയിലുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു. നഗ്നനായി ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നു. നഗ്നനായി തന്നെ വിടവാകുന്നു. ദൈവമേ, നീ തന്നു, നീ എടുത്തു. നിന്റെ നാമം മഹത്വപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. കണ്ടില്ലേ നിഫാസ്, ഈ കാഴ്ചകൾ കണ്ടില്ലേ? സേയൂസ് ജോബിനെ ധൂളിയാക്കുമെന്ന് ഞാൻ പ്രവചിച്ചിരുന്നു. ജോബ്, ഇപ്പോൾ നീ എന്തു പറയുന്നു? നിന്റെ കഷ്ടതകളിൽ നിന്റെ ദൈവം എവിടെ? തെറ്റു മനസ്സിലാക്കി തിരുത്തുവാൻ നിനക്ക് ഇനിയും അവസരമുണ്ട്. നീ സേവൂസിനെ ആരാധിക്കും. സേവൂസിന് മാത്രമേ നിനക്ക് നഷ്ടപ്പെട്ടത് തിരികെ തരുവാൻ സാധിക്കൂ. ഞാൻ എന്തിനു സേവൂസിനെ വിളിക്കണം? എന്റെ ദൈവം എനിക്ക് നൽകിയ സമ്പത്ത് എന്റെ ദൈവം തന്നെ തിരികെ എടുത്തു. അതിന് ഞാൻ എന്തിന് എന്റെ ദൈവത്തെ തള്ളി പറയണം? ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ഇവന്റെ ധിക്കാരം കണ്ടില്ലേ? ഇവനെ ആ ദോന്ദാശിൽ നിന്ന് നാട് കടത്തണം. ജോബ്, ഈ അനിയഭാസ് പ്രധാന ന്യായാധിപ സ്ഥാനത്തിരിക്കുന്ന ന്യായാധിപ സംഘത്തിന്റെ വിചാരണയ്ക്കായി നീ ശരിക്കും ഒരുങ്ങിക്കോ. ജോബിനെതിരെ വീണ്ടും പ്രവചിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഇനി അനർത്ഥങ്ങൾ സംഭവിക്കും. സേയൂസ് നിന്നെ ചാരമാകും. ദൈവത്തിലുള്ള നിന്റെ വിശ്വാസം എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ദൈവസ്നേഹമാകുന്ന പർവ്വത നിരയുടെ മുഖയിൽ നിന്ന് നിന്നെ ഞാൻ പുഴുവിനെ പോലെ വലിച്ചെറിയും. പേടിച്ചു പോയോ? പേടിക്കണ്ട, ഞാൻ നിന്നെ താരാട്ടുപാടി ഉറക്കാം. ഇത് നീ തന്നെയാണോ?
കൊള്ളട്ടെ. ഈ കാഴ്ചകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ജോ. കുഷ്ഠരോഗം ബാധിച്ചവർക്ക് സമൂഹത്തിൽ വിലക്കാണ്. നമ്മൾ ഇനിയും എങ്ങനെ ജീവിക്കും ജോ? ജോ, ഇനി നീ ദൈവഭക്തി ഉറച്ചു നിൽക്കുകയാണോ? ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം നമുക്ക് ദൈവത്തെ പഴിച്ചു മരിക്കാം. നീ നിന്റെ ജോബിനെ തള്ളി പറയുകയാണോ? അല്ല അല്ല, എനിക്കിതൊന്നും കാണുവാനുള്ള ശക്തിയില്ല. അടുത്ത് വരണ്ട, ഇത് നിങ്ങൾക്ക് പകരും. ഇത് ഞങ്ങളുടെ സ്നേഹിതൻ ജോബ് തന്നെയാണോ? ജോബ്, നീ ഇത് എത്ര വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവകോപം നിന്റെ മേൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. നിന്റെ ദുരിതങ്ങൾക്ക് കാരണം നീ തന്നെയാണ്. നിങ്ങളെല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞാലും എനിക്ക് എന്റെ ദൈവത്തെ മാത്രം മതി. എന്റെ ദൈവത്തെ മാത്രം മതി. എങ്കിൽ ഇതെല്ലാം നീ ഒറ്റയ്ക്ക് അനുഭവിച്ചോ? ദൈവമേ, നീ തന്നു, നീ എടുത്തു. നിന്റെ നാമം മഹത്വപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. ദൈവമേ, എന്റെ സ്നേഹിതന്മാരോട് കരുണ തോന്നണമേ. അവർക്ക് വേണ്ടി ഈ മാപ്പപേക്ഷിക്കുന്നു. ദൈവമേ, എന്റെ ദൈവമേ, തല ചായ്ച്ച് ഞാനൊന്ന് ഉറങ്ങിക്കൊള്ളട്ടെ, ഒന്നുറങ്ങട്ടെ. ആരാണ് ആരാണ് ആരാണ്? ഞാൻ നിന്റെ ദൈവം. എന്റെ ദൈവം, ഈ ജോബിന്റെ ദൈവം, ഈ ജോബിന്റെ ദൈവം, എന്റെ ദൈവമേ. എല്ലാ സഹനങ്ങൾക്കും നടുവിൽ നിന്നുകൊണ്ട് നീ ദൈവത്തെ സ്തുതിച്ചു. നിന്നിൽ ഞാൻ സംപ്രീതനായി. നിനക്ക് സൗഖ്യം ഉണ്ടാവട്ടെ. ദൈവമേ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഈ ജോബിന്റെ ദൈവമേ, ഞാൻ അങ്ങേക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. നീതിമാനത്തിനും ക്ലേശങ്ങൾ സഹിക്കണമെന്ന സങ്കീർണമായ ചോദ്യത്തിനുത്തരമാണ് നിന്റെ ജീവിതം. എല്ലാ സഹനങ്ങൾക്കും നടുവിൽ നിന്നുകൊണ്ട് ശക്തമായ ഒരു ആത്മീയ ഉറപ്പ് എന്നിൽ കണ്ടെത്തിയ എന്റെ പ്രിയപ്പെട്ട ജോ, നിന്റെ വിശ്വാസത്തിന്റെ പ്രതിഫലമായി നിനക്കുണ്ടായിരുന്നതെല്ലാം ഇരട്ടിയായി നിനക്ക് ലഭിക്കട്ടെ. ദൈവം എന്നും നിന്നോട് കൂടെ വസിക്കട്ടെ.